സ്റ്റാർട്ട് ക്യാമറ റോളിംഗ്. ഹാപ്പി വാലന്റീൻസ് ഡേ. ഞാൻ ഗോവിന്ദൻ കുട്ടി. പ്രേമം അതൊരു അന്വേഷണമാണ്. ഇത് പ്രേമത്തെ പറ്റിയുള്ള ഒരു അന്വേഷണമാണ്. ലവിംഗ് ലിവേഴ്സ്, ലോർഡ്സ് ഓഫ് ലവ് വിത്ത് ലവ് ആൻഡ് കെയർ. എന്റെ അമ്മേ, ഈ പ്രേമിക്കുന്നവർക്ക് എന്തെല്ലാം എന്തെല്ലാം പ്രയോഗങ്ങളാണ്. ദെൻ വാട്സ് ലവ്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്തിനെ കുറിച്ച്? പ്രേമത്തെ കുറിച്ച്. രാജു ഞാൻ വിളിച്ച അവനല്ല, അവന്റെ അച്ഛൻ വരെ അറിഞ്ഞു. എന്താടാ വിളിച്ചു പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിച്ച രാജു അല്ല, രാജുവിന്റെ അച്ഛൻ വരെ ഇറങ്ങി വരുന്നു. രാജുവിന്റെ ഫ്രണ്ട്സ് വന്നേക്കണ്. രാജു അല്ല പ്രിയ, വാലന്റീൻസ് ഡേ. മോനെ, രാജു, നല്ല നല്ല പെൺകുട്ടികളും കൂട്ടുകാരും വന്നേക്കണടാ, വേഗം വാടാ. രാജു, ഹായ്, നിങ്ങൾ എന്താ ഇവിടെ? എന്തടാ മോനെ നീ ഇങ്ങനെ ഒരു നല്ല വാലന്റൈൻസ് ഡേ ആയിട്ട് അടിച്ചു പൊളിക്കടാ? ആഹാ, ഇതിനാണോ രാവിലെ എന്നെ വിളിച്ചു പോയത്? എന്താ അച്ഛാ പറയാം? മോളെ, ഒന്നിങ്ങോട്ടിരുന്ന്. എന്റെ പൊന്നു മോളെ, ഇവന്റെ കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുവാണ്. ഇത്തവണയെങ്കിലും ഇവന് നല്ലൊരു പെങ്കുച്ചിനെ ലൈനാക്കി കൊടുക്കണം. മോനെ, എന്താ എടാ, നീ സുന്ദരനാണ്, മിടുക്കനാണ്, പോയി ചെത്തടാ. നല്ല ബെസ്റ്റ് അച്ഛൻ, ഏത് നേരം നോക്കിയാലും അച്ഛന് ലവിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. യു മാൻ, ലൈഫ് ഈസ് ലവ്, ലവ് ഈസ് ബ്യൂട്ടിഫുൾ, ആൻഡ് ലവ് ഈസ് ഡിവൈൻ. അതെ, റൈറ്റ്. ഞങ്ങളുടെ ഗാംഗിൽ തന്നെ ഒരാൾ ഇവനോട് ഐ ലവ് യു പറയാൻ വെയിറ്റ് ചെയ്ത് നിക്കുക. അയ്യോ, എന്നിട്ട് ഇവനൊന്ന് അടുക്കണ്ടേ? കഷ്ടം, നീ എന്റെ മകൻ തന്നെയാണോടാ, എത്ര ഉപദേശിച്ചാലും മനസ്സിലായില്ലെന്ന് വെച്ചാ എന്തിന്? ഈ പിള്ളേരെ പോലെ മുടി വളർത്തി തൂക്കിയിടാൻ എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞതാ? നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ? പോയേ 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 പോയേ, നോക്കിരിക്കാ, നിങ്ങളെങ്കിലും പോയി അടിച്ചുപൊളി. അതെ അച്ഛ, ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാലേ ഹോളിഡേ ഒന്നും അല്ല, ഓഫീസിൽ പോകാൻ സമയമായി. അച്ഛൻ ഞാൻ അവള് ചോദിക്കാണ് വാലന്റീൻസ് ഡേ ആയിട്ട് എന്നോട് ഒന്ന് കറങ്ങാൻ ചെല്ലാവോന്ന്. അപ്പൊ ലീവ് തരുവാ ഇല്ലയാ? നിനക്ക് ലീവ് വേണോ ശമ്പളം വേണോ? ശമ്പളം എങ്കി പോയി പണിയെടാ. പ്രിയ, ഇവിടത്തെ ബെടക്ക് ചന്തന്നില്ലേ, അയാൾക്ക് വിഷു ഇല്ല, സംക്രാന്തി ഇല്ല. എന്താ പറഞ്ഞേ? വിഷു ഇല്ല, സംക്രാന്തി ഇല്ലാന്ന്. അമ്മേ, സമയം കൊറേയായി, വേണ്ട. ഇതെന്ത് വേഷോടെ? ഇതിനെന്താ ഒരു കുഴപ്പം? നിന്റെ ഡാഡി പറയുന്നത് പോലെ പ്രേമിച്ചു കെട്ടണമെങ്കിലേ ആദ്യം പെമ്പിള്ളാരുടെ മുമ്പിൽ ചമഞ്ഞ് ഒരുങ്ങി നടക്കാൻ പഠിക്കണം. അതിനുവേണ്ടി സെലക്ഷൻ എന്താണെന്ന് നീ എന്നോട് ചോദിക്കേ. സെലക്ഷന്റെ കാര്യത്തിൽ ഞാൻ രാജ്ഞിയല്ലേ? അത് പറയാതിരിക്കാൻ വേദം. മെക്കാനിക് പ്രേമയന്ദറിന്റെ ഹസ്ബൻഡായി സെലക്ട് ചെയ്ത പാർട്ടിയല്ലേ?
കുട്ടൂസ് സാർ ഇറങ്ങിയോ? കൊണ്ടേ കുടിക്ക്. എന്നാലല്ലേ രാത്രി കിടക്കി നയാഗ്ര പോലെ മൂത്രം ഒഴിക്കാൻ പറ്റൂ. വേറെ വഴിയില്ലാഞ്ഞിട്ടൊന്നുമല്ല പട്ടിണി കിടന്ന് ചാവണ്ടാന്ന് കരുതിട്ടാ. വീട് കാലത്തെ ഉടക്കുണ്ടാക്കാതെ അല്ല നിങ്ങളുടെ ലീഡർ അവിടെ പോയി. ഒന്നും പറയണ്ട രാജേട്ടാ, സൗന്ദര്യ മത്സരത്തിന് ഒരുങ്ങാനുള്ള സമയം വേണം മിനിമോൾക്ക് ഇറങ്ങി വരാൻ. രാജേട്ട വിഷമിക്കണ്ട, അതുവരെ നിങ്ങൾ ഈ കരിങ്കുട്ടിനെ സൈറ്റ് അടിച്ച് ഇവിടെ നിന്നോളാം. കരിങ്കുട്ട അത് ശരി, അപ്പൊ അതായിരുന്നു ഉള്ളില്. അയ്യോ ഞാൻ എന്തൊരു മണ്ടന കുട്ടി. സത്യത്തിൽ കണ്ട മൂത്തവരെ ബഹുമാനിക്കടാ ഞാൻ അഞ്ഞുലുകളെ. അനുസരണമുള്ള പിള്ളേരാ കരിങ്കുട്ടൻ. നിന്റെ പിള്ളേരാ എന്ത് ചെയ്യാനാ? അല്ല നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്? ഞാൻ പറഞ്ഞു സൈറ്റടി ഏഴ് തരത്തിലുണ്ട്. അല്ല നിങ്ങൾ എങ്ങനെ ക്ലാസ്സിൽ പോണത്? അപ്പൊ ബൈക്കില്ലേ? നമുക്ക് ബൈക്കില്ലല്ലോ. അയ്യോ നിങ്ങളെ ഞാൻ ബൈക്കിന് മുമ്പിലും പറയില്ല, മുമ്പിലും പറയരുത്, ഞാൻ തന്നെ കൊണ്ടാക്കാം. ബുദ്ധിമുട്ടാവില്ലേ? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ആണല്ലേ, എന്നാ സൈക്കിളിന് പോട്ടെ.